കണ്ടോ, പണ്ടുള്ളവർ പറയും പോലെ നല്ല ചോറിട്ട് തിന്നാൻ പാകത്തിൽ വൃത്തിയാക്കി. ആരാന്നായിരിക്കും ആലോചിക്കുന്നത്. ചെറിയൊരു ചേഞ്ച്, ഇപ്പോൾ 2 ആഴ്ച തൊട്ട് ശരിയാവും. ഓക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് പക്ഷികളുടെ കാര്യമാണ് പറയുന്നത്. ഈ ഏരിയ ഒക്കെ നോക്കിയാൽ കംപ്ലീറ്റ് വൃത്തികേടായി, ഇവിടെ ആകെ ബഹളമാണ് കേട്ടോ. അതിനകത്തുനിന്ന് ഇങ്ങോട്ട് പുറത്തേക്കൊക്കെ വേസ്റ്റൊക്കെ വരുന്നു. അങ്ങനെ നമ്മുടെ വരാന്ത ഇവിടെ കുളമാവുന്നു. അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് ഇവിടുന്ന് അന്ത്യശാസനമുണ്ട്. ഇതിനെയും കൂടെ എടുത്ത് ഇതിലേക്ക് മാറ്റണം, ചെയ്തേക്കാം. എന്നിട്ട് അതൊന്ന് ഉള്ളിൽ നിന്ന് ക്ലീൻ ചെയ്ത്, അതുപോലെ നമ്മൾ അന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതെല്ലാം ചെയ്യണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇന്ന്. ഓൾറെഡി വൈകുന്നേരമായി. നടക്കുമോ നോക്കാം, കഴിയുന്നത്ര ചെയ്യാം. ഇതിനകത്ത് മുട്ട ഇപ്പോഴും 2 മുട്ടയുണ്ട്. ഇനിയിപ്പോൾ ആ മുട്ടയോടെ എടുത്ത് അപ്പുറത്തേക്ക് വെക്കാം. അല്ലാതെ എന്ത് ചെയ്യാനാണ്? ഇന്ന് വിരിയും നാളെ വിരിയും എന്ന് പറഞ്ഞ് നിൽക്കുന്നതല്ല. അത് ഇത് വിരിയുന്നൊന്നും കാണുന്നില്ല. ഇനി അവന്മാർ പേരന്നെ അല്ലേ 4 പെണ്ണാണോ ഒന്നും അറിയില്ല. ഇപ്പോൾ നമ്മുടെ ആശാനെ നമുക്കൊരു ചെറിയ കൂട്ടിലേക്ക് മാറ്റേണ്ടി വരും തൽക്കാലത്തേക്ക്. അതിന് ശേഷം ഇവന്മാരുടെ കൂട്ടിലേക്ക് ഇടാം. ഇട്ടാൽ തന്നെ അതിനെ എവിടെ വെക്കും, അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ആശാന് വെക്കാനൊരു സ്ഥലം കണ്ടുപിടിക്കേണ്ടി വരും. ആശാൻ നമുക്ക് ഈ കൂട്ടിനകത്ത് കയറ്റി വെക്കാം, കൂടോടെ അല്ലേ? അതാണ് നല്ലത്. ഇവന്മാരെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവന്മാരെ കൂടോടെ എടുക്കേണ്ടി വരും. ആദ്യം ആശാനെ മാറ്റട്ടെ, ഇല്ലേ പിന്നെ സംഗതി എല്ലാം അവതാളത്തിലാവും. ആശാനേ, ഇന്ദ്രൻ സേട്ടൻ വിളിക്കും പോലെ ബാ. വാട ആശാനെ. ആശാൻ മെലിഞ്ഞു പോയി കേട്ടോ. പാവം, ഇതിന് മെലിഞ്ഞ് എല്ലുന്തി പോയി. അവിടെ ഗ്രേവ്. ആശാൻ ഒന്നും കൂടെ ഉഷാറായിട്ട് നല്ല ഫുഡൊക്കെ കൊടുക്കണം. തൽക്കാലം ഇവിടെ ഇരുന്നു കേട്ടോ. ആശാൻ പേടിച്ചു പോയി. മൂന്നാളെ ഇറങ്ങിപ്പോയി. മുട്ടയ്ക്ക് ഇരിക്കുന്ന അവന്മാർ ഇനിയും ഇറങ്ങിയിട്ടില്ല. അവന്മാരെ ആ ബോക്സോടെ എടുത്തുള്ളിലേക്ക് വെക്കാനാണ് ഇപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്നത്. റെഡിയാക്കി. വളരെ വിദഗ്ധമായിട്ട് അവന്മാരെ മാറ്റി. ആശാനെ ഇങ്ങോട്ട് വാ. ആശാൻ ഇങ്ങോട്ട് വാ. ആശാന് നല്ല അടിപൊളി കൂടി ഞാൻ തരാം. കണ്ടോ, പണ്ടുള്ളവർ പറയും പോലെ നല്ല ചോറിട്ട് തിന്നാൻ പാകത്തിൽ വൃത്തിയാക്കി.
കുറച്ച് സമയം നമ്മൾ കഷ്ടപ്പെട്ടാലും നമ്മുടെ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തു. ഇപ്പോൾ എവറി വീക്ക് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. ഇത് സക്സസ്ഫുൾ ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഇനിയിപ്പോൾ ഈ സ്റ്റാൻഡൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം. അത് മാത്രം മതി എന്നാണ് ഇപ്പോൾ ഒരു തീരുമാനം. നമ്മുടെ തത്തക്കുട്ടിയുടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആൾ വലുതായിപ്പോയി. കണ്ടോ, ആൾ വലുതായിപ്പോയി. ഇതാണ് ഇവൻ്റെ ഒരു അപ്ഡേറ്റ്. ഞാൻ കാണിച്ചു. അല്ല, ആൾ വലിയ ആളായിപ്പോയി. ബാടാ, നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ നോക്കാമല്ലോ. വാ, അതെ അതാ, അവൾ തത്തയായി പോയി. ഇപ്പോൾ തത്ത കുട്ടിയല്ലേ, തത്തയായി. അതവൻ്റെ കാര്യം. ഇനി നമ്മുടെ ആശാൻ്റെ കാര്യം. ആശ ഭയങ്കര എന്താ പറയുക, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ പേരൊക്കെ വിളിക്കണമെന്ന് ആലോചിച്ച് നിൽക്കുമെന്ന് തോന്നുന്നു. നന്നായിട്ട് വിസിലടി ഉഷാറാണ്, എല്ലാം ഉഷാറാണ്. ഒറ്റ ഉഷാറേ കുറവുള്ളൂ. അവനിപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ്. അവനെ കൊണ്ടുവന്ന പെണ്ണിനെ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് വന്നായിരുന്നു. അപ്പോൾ സ്റ്റുഡൻറ്റ് ഞങ്ങൾക്ക് തന്നൂടെ എന്ന് ചോദിച്ച് പുള്ളിക്ക് കൊടുത്തു. അതാണ് അവൻ്റെ കാര്യം. ഇനി നമുക്ക് ഇവന്മാരുടെ കാര്യം നോക്കാം. ബഡ്ജീസ് അന്നും ഇന്നും കൂട്ടിൽ കയറുന്നു ഇറങ്ങുന്നു. മുട്ടയിടുന്ന ഒരു പരിപാടി ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ മുട്ടയിട്ട് കൂടായികയില്ല. ഇനിയിപ്പോൾ ചൂടുകാലം തുടങ്ങി. ഇനിയിപ്പോൾ എന്താണ് കാര്യങ്ങൾ കണ്ടതെന്ന് അറിയണം. ഇവരൊരു പേര്, നമ്മുടെ ക്രിസ്റ്റഡ് വേറൊരു പേര്, അവരും അങ്ങനെ നിൽക്കുവാണ്. നമ്മളിപ്പോൾ ചൂടുകാലമായപ്പോൾ വലിയ പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ തുടങ്ങി, മണ്ണിൻ്റെ പാത്രത്തിൽ. പിന്നെ ഇവന്മാരാണല്ലോ നമ്മളിപ്പോൾ ഇതിലോട്ട് കൊണ്ടുവന്നത്. ഇവന്മാർ നിത്യമുട്ടക്കാരാണ്. ഇവിടെ നോക്കിയാൽ ചിലപ്പോൾ കാണാം മുട്ട. സ്ഥിരമായിട്ട് 2 മുട്ടയുണ്ട്. അതും കൊണ്ടങ്ങ് ഇരിക്കുകയാണ്. അതെടുത്ത് കളയേണ്ടി വരും. ഇനി കാനറീസിന് കൂട് കെട്ടാനുള്ള സാധനങ്ങൾ വെച്ച് കൊടുത്തതിന് ശേഷം ഭയങ്കര ഹാപ്പിയാണ്. അതിന് കൂട് കെട്ടാനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സക്സസ്ഫുള്ളൊന്നും ആയിട്ടില്ല. കൂട് കെട്ടാനുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്ത് താഴെ ഇട്ടേക്കണം മന്ദന്മാർ. അതാണ് കാനറീസിൻ്റെ കഥ. ഇനിയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഞ്ചസിൻ്റെ കാര്യം. ഫിഞ്ചസ് അതിനുശേഷം വേറൊരു പേരിനും കൂടെ കുഞ്ഞുങ്ങളുണ്ടായി. അവർ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ, താഴെ പറന്നു പോയോ? അതാ താഴെയുണ്ട്, കണ്ടോ? അത് ഇന്നലെ മിനിഞ്ഞാന്നങ്ങനെ ഇറങ്ങിയ കുഞ്ഞാണ്. അവനങ്ങ് ശരിക്ക് പറന്ന് മേലോട്ട് പോകാറായിട്ടില്ല. അവൻ താഴെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കുവാണ്. അതുപോലെ അതിനേക്കാളും ചെറിയൊരു കുഞ്ഞുണ്ടായിരുന്നല്ലോ, അവനവിടെ പോയി. ഇവൻ തന്നെയാണ് ചെറുത്, മറ്റവൻ വലുതാണ്. അവൻ മേലോട്ട് പറന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ ചൂടുകാലം ആയതുകൊണ്ട് നമ്മളിപ്പോൾ സ്പ്രൗട്ടൊക്കെ കടലയും ചെറുപയറും കൂടെ വെള്ളത്തിലിട്ട് കുതിർത്ത് മുളപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. മുട്ട തിന്നാനാണ് എപ്പോഴും താല്പര്യം. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ? അതൊക്കെ കുഞ്ഞുങ്ങളാണ്. ആ കൊക്കിന് കറുത്ത കളറുള്ള എല്ലാം കുഞ്ഞുങ്ങളാണ്. അവരെ കൂട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോൾ അവരെ പേടിപ്പിക്കണ്ട നമുക്ക്. പിന്നെ ഈ കമ്പിൻ്റെ മേലെ 3ാമത് നിൽക്കുന്ന കുഞ്ഞാണ്. ആ കോക്ടെയിൽ അവനെ കടിക്കാൻ പോവാണ്. അതിൻ്റെ പേര് മുട്ടയിട്ട് കിടക്കുവാണ് ഉള്ളിൽ. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു അപ്ഡേറ്റ്സ്. ഇനി രസകരമായ അപ്ഡേറ്റ്സുമായിട്ട് പ്രാവുകളുണ്ട്. പ്രാവുകൾ ഇത്രയും നല്ല കൂട് വെച്ച് കൊടുത്തിട്ടും അവന്മാർക്ക് അവിടെ മുട്ടയിടണ്ട. വീണ്ടും അവിടെ പോയി മുട്ടയിട്ടതിപ്പോൾ കാണാനില്ല. ഇവിടെയൊക്കെ പോയി നിൽക്കുവാണിപ്പോൾ. മുട്ട ഇന്നലെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു, ഇന്നിപ്പോൾ കിടക്കുന്നില്ല. അപ്പോൾ സംഭവം എന്താ അറിയോ? മുട്ടയൊക്കെ സായിപ്പെടുത്ത് കളഞ്ഞാണ്. സായിപ്പ് തന്നെയാണോ? അല്ല, ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമനാണെന്നല്ലേ. അവിടെ ഇരുന്നിപ്പോൾ മുട്ട എങ്ങോട്ട് പോകാനാണ്? സായിപ്പെടുത്ത് കളഞ്ഞായിരിക്കും. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, നമുക്ക് ഈ 2 വൈറ്റിനെ വെച്ചിട്ട് ബാക്കി അവന്മാരെയൊക്കെ അങ്ങ് ആർക്കെങ്കിലും ഫ്രീ അഡോപ്ഷന് കൊടുത്താലോ എന്നാലോചിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ബഡ്ജീസിനെ കൊണ്ട് പറഞ്ഞ പോലെ ഇവിടെ 2 അവന്മാരുണ്ട്. 24 മണിക്കൂറും അങ്ങ് മുട്ടയിടേണ്ട സാധനത്തിലൊക്കെ കയറി കിടക്കുന്നുണ്ട്. മുട്ടയിടേണ്ട ഒരു പരിപാടിയും അതൊരു മുട്ടയിടേണ്ട പരിപാടിയാണ്. പക്ഷേ ഇതുവരെ ഇട്ടിട്ടില്ല നമ്മുടെ മയിൽപ്രാവുകൾ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇവരുടെ അപ്ഡേറ്റ്. അപ്പോൾ നമുക്കേതായാലും വേറെ ഒരു ഫിഷ് വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ ബൈ.